റേഡിയോ കേരളം ഗൾഫ് അപ്ഡേറ്റ്സ്. കുവൈറ്റ് ഓയിൽ കമ്പനി അടുത്ത 5 വർഷത്തിനുള്ളിൽ എണ്ണയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കായി 13 ബില്യൺ ദിനാർ ചെലവഴിക്കും. 2025 കുവൈറ്റിന്റെ എണ്ണ ഉൽപ്പാദന ശേഷി പ്രതിദിനം 30 ലക്ഷം ബാരലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപെക് നയത്തിന് അനുസൃതമായാണ് രാജ്യത്തിന്റെ എണ്ണ ഉൽപ്പാദനമെന്ന് കുവൈറ്റ് ഓയിൽ കമ്പനി സിഇഒ അഹമ്മദ് അൽ ഐദാൻ പറഞ്ഞു. കുവൈറ്റിന്റെ എണ്ണ ഉൽപ്പാദനം 2035 4 ദശലക്ഷം BPD എന്ന ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹജ്ജിനായി സൗദി അറേബ്യ ഒരുങ്ങിയതായി ഹജ്ജ് മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ അറേബ്യ അറിയിച്ചു. മെക്ക ബസ് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ റൂട്ട് മാപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തവണയും തീർത്ഥാടകരുടെ സേവനത്തിനായി മികച്ച സൌകര്യങ്ങൾ ഒരുക്കിയതായി ഹജ്ജിലെ വിവിധ വകുപ്പുകളുടെ മേധാവികൾ ജിദ്ദയിലെ ഹജ്ജ് സിംബോസിയത്തിൽ അറിയിച്ചു. ഹറമിലെത്തുന്ന വിശ്വാസികളുടെ സൌകര്യത്തിനായി വകുപ്പുകൾ ഏകോപനം നടത്തുന്നതായി ഇരുഹറം കാര്യാലയ പ്രസിഡന്റും അറിയിച്ചു. ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള കാർഗോ നിരക്ക് വർദ്ധിപ്പിച്ച് എയർ ഇന്ത്യ. നേരത്തെ ഉണ്ടായിരുന്ന 160 റിയാലിൽ നിന്നും 210 റിയാലായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ GSA ചാർജായി 50 റിയാൽ കൂടി നൽകുന്നതോടെ നിരക്ക് 260 റിയാലായി ഉയരും. ഒമാന്റെ ബഡ്ജറ്റ് വിമാനമായ സലാം എയർ 210ഉം ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ 235 റിയാലുമാണ് മൃതദേഹം കേരളത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഈടാക്കുന്നത്. ലോകത്തെ വളരുന്ന സമ്പദ്ഘടനയുടെ പട്ടികയിൽ അമേരിക്കയ്ക്ക് തൊട്ടുപിന്നിൽ UAE. ലോകത്തെ കാര്യക്ഷമമായ വളർച്ച കൈവരിച്ച ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ 10ാം സ്ഥാനത്താണ് UAE. 1ാം സ്ഥാനത്ത് ഡെൻമാർക്കും 2ാം സ്ഥാനത്ത് അയർലൻഡുമാണ്. സ്വിറ്റ്സർലൻഡ് 3ാം സ്ഥാനത്താണ്. തുടർന്ന് സിംഗപ്പൂർ, നെതർലാൻഡ്, തായ്വാൻ, ഹോങ്കോങ്, സ്വീഡൻ, അമേരിക്ക, UAE എന്നിങ്ങനെയാണ് സ്ഥാനങ്ങൾ. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന IMD വേൾഡിന്റെ കോമ്പറ്റിറ്റീവ്നെസ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ജീവിക്കാനും തൊഴിലെടുക്കാനും തെരഞ്ഞെടുക്കുന്നത് UAE ആണെന്ന് അറബ് യൂത്ത് സർവേ 2003 വ്യക്തമാക്കുന്നു. ലോകത്തെ 53 പ്രമുഖ നഗരങ്ങളിലും അറബ് രാജ്യങ്ങളിലുമാണ് സർവേ നടന്നത്. സുരക്ഷിതത്വം, വളരുന്ന സമ്പദ്ഘടന, തൊഴിലവസരങ്ങൾ, ഭരണാധികാരി, ദീർഘവീക്ഷണം, ജീവിതമാസ്വദിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ എന്നിവയാണ് ചെറുപ്പക്കാരെ UAE ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളെന്ന് സർവേ വ്യക്തമാക്കുന്നു. റേഡിയോ കേരളം 1476 AM. റേഡിയോ കേരളം ഗൾഫ് അപ്ഡേറ്റ്സ്.